അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും വന്നു നിശബ്ദമാ. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും വന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോ, ഞാൻ നിഴലുകൾ മാതിരി കത്തുന്നു കാറ്റിൻ്റെ കാണാത്ത കൈകളിലെത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? പച്ചപ്പിലാവിലത്തൊപ്പി മെടഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. നാലു വയസ്സു തികഞ്ഞില്ലെനിക്കെഴുത്തോലകളെല്ലാം ഉരുവിട്ടു തീർത്തു ഞാൻ. ആരു വന്നാലും കിളി പോലെ ഞാൻ ചൊല്ലും ആ മുതലിച്ചാവരയ്ക്കുള്ള വാർത്തകൾ. അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെൻ്റെ ചന്ദനപ്പമ്പരമെങ്ങോ കളഞ്ഞുപോയി. അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെൻ്റെ ചന്ദനപ്പമ്പരമെങ്ങോ കളഞ്ഞുപോയി. വീടിനകത്തു കരഞ്ഞു തളർന്ന അമ്മ വീണുപോയി. നേരം വെളുത്ത നേരം മുതൽ വാരിയെടുത്തെന്നയും അവച്ചമ്മയെന്നോരോ ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻ എൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ടു നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നും എനിക്കു മനസ്സിലായില്ല അച്ഛനുണരാത്തതും ഉമ്മ തരാത്തതും. ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാൻ, എൻ്റെ അച്ഛൻ ഉറങ്ങി ഉണർന്നെണിക്കും വരെ. പച്ചപ്പിലാവിലത്തൊപ്പിയും വച്ചുകൊണ്ട് അച്ഛൻ്റെ കൺപീലിമെല്ലെ തുറന്നു ഞാൻ. പെതുതോരാത്ത മിഴികളുമായി എൻ്റെ കൈതട്ടി മാറ്റി അതൊക്കെ എൻ മാതുലൻ. എന്നെയൊരാൾ വന്നെടുത്തു തോളത്തിട്ടു കൊണ്ടുപോയി. കണ്ണീരയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണ് അച്ഛൻ ഇന്നുണരാത്തതെന്ന് എന്നെ എടുത്തയാളോട് ചോദിച്ചു ഞാൻ. കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോ എന്നയാൾ നിന്നകന്നും പിന്നി പറഞ്ഞു മറുപടി. ഏതാണ്ട് അപകടമാണ് അച്ഛനെന്നോർത്തു വേദനപ്പെട്ട ഞാൻ ഒന്നാശ്വസിച്ചുപോയി. ആലപ്പുഴയ്ക്കുപോയെന്നു കേൾക്കുന്നതുപോലൊരു തോന്നലാണുണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്കുപോയി വന്നാൽ, ആലപ്പുഴയ്ക്കുപോയി വന്നാൽ എനിക്ക് അച്ഛൻ ഓറഞ്ചു കൊണ്ടെത്തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, അച്ഛൻ മരിച്ചതേയുള്ളൂ. മരിക്കുന്നത് അത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്തിനാണ് അമ്മ കരയുന്നതിപ്പോഴും? ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോട്, ആരാണ് കൊണ്ടക്കളഞ്ഞതൻ പമ്പരം? കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി. കുട്ടനിട്ടേച്ചു പോയതെന്തിങ്ങനെ? അച്ഛനുണ്ടപ്പുറത്ത്, അച്ഛനുണ്ടപ്പുറത്ത്, ഇത്തിരി മുൻപ് ഞാൻ അച്ഛനെ കണ്ടതാണ് ഉത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനെ നമുക്കിനി നമ്മളെയുള്ളൂ, നിന്നച്ഛൻ മരിച്ചുപോയി. വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ടു പുതപ്പിച്ചിതച്ഛനെ. താങ്ങി പുറത്തേക്കെടുത്തു രണ്ടാളുകൾ ഞാൻ കണ്ടു നിന്നു. കരയുന്നു കാണികൾ, അമ്മ ബോധം കെട്ടു വീണുപോയി. തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നി തഞ്ജ്വാലകൾ അച്ചിതാഗ്നിക്കു വലം വച്ചു ഞാൻ.
എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും, ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും, ചന്ദനപ്പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാൻ, ആ രംഗം ഇപ്പോഴക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എൻ അന്തരാത്മാവിനുള്ളിലെ തീയിൽ വച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കും അച്ഛനെ. എൻ അന്തരാത്മാവിനുള്ളിലെ തീയിൽ വച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കും അച്ഛനെ.